അപ്പോൾ എല്ലാവർക്കും ബ്രിക്കിറ്റപ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലുള്ളത് വിവോയുടെ V20 ആണ്. അപ്പോൾ നമുക്ക് ഈ V20യുടെ ഒരു അൺബോക്സിങ്ങും അതേപോലെ ഒരു ഗ്രാഫിക്കൽ റിവ്യൂവും അതേപോലെ ഒരു ഡീറ്റെയിൽഡ് ഫോണിൻ്റെ റിവ്യൂവും നമുക്ക് നോക്കാം. സോ ഒട്ടും താമസിപ്പിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ വിവോ V20 എന്ന് പറയുന്നത്. വളരെ ഷൈനിങ് ആയിട്ടുള്ളൊരു ഔട്ടർ ബോക്സ് തന്നെയാണ് ഇതിനുള്ളത്. അതേപോലെ ഇന്ന് എൻ്റെ കയ്യിലുള്ളത് ഒരു 8GB 128GB വേരിയൻ്റാണ്. ഇതിൻ്റെ ഒരു കളർ വേരിയൻ്റ് എന്ന് പറയുന്നത് സൺസെറ്റ് മെലഡിയാണ്. അപ്പോൾ നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്യാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ചെറിയ ബോക്സ് നമുക്കിതിൽ കാണാൻ സാധിക്കും. അതിനകത്ത് നമുക്കൊരു ക്ലിയർ ട്രാൻസ്പാരൻറ്റ് കേസ് വിവോ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഒരു സിം എജക്ഷൻ ടൂളും അതേപോലെ ഒരു യൂസർ മാനുവലും വിവോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു മൾട്ടി ലാംഗ്വേജ് ഉള്ളൊരു യൂസർ മാനുവലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ആ ബോക്സിലുള്ളത്. പിന്നെ അതിൻ്റെ താഴത്തെ ബോക്സിലേക്ക് വന്നാൽ നമുക്ക് നമ്മുടെ ചാർജർ കാണാം. ഇതൊരു 33 വാട്ട് ഫാസ്റ്റ് ചാർജറാണ്. നമുക്കൊരു 11 വോൾട്ട്സിൽ 3 ആംപിയർ മാക്സിമം കിട്ടുന്ന രീതിയിലുള്ളൊരു ചാർജർ. അതേപോലെ ഒരു ടൈപ്പ് സി കേബിൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ സ്മാർട്ട് ഫോൺസിലും വരുന്ന പോലെ തന്നെ വിവോ ഒരു ടൈപ്പ് സി കേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളതൊരു ഹെഡ്സെറ്റും വിവോ ഇതിൽ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഫോണിലേക്ക് നോക്കിയാലോ. അപ്പോൾ ഫോൺ ബൂട്ടാവുന്ന സമയം കൊണ്ട് നമുക്ക് V20യുടെ സ്പെസിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഡിസ്പ്ലേ നമുക്കൊരു AMOLED 6.44 ഇഞ്ചസ് ആണ് കിട്ടുന്നത്. ബെസൽസ് നമുക്ക് ഇതിലൊരു 83.7% ആണ് ഉള്ളത്. അതേപോലെ ഡിസ്പ്ലേയുടെ ഒരു റെസൊല്യൂഷൻ എന്ന് പറയുന്നത് 1080x2400 പിക്സൽസ് ആണ്. 409 ppi ഡെൻസിറ്റിയാണ് ഈ ഡിസ്പ്ലേയുടെ എന്ന് പറയുന്നത്. റാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 8GB റാമാണ്. നമുക്ക് വേരിയൻസ് രണ്ടെണ്ണം ഉണ്ട്, 256GBയും 128GB. പിന്നെ CPU കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് സ്നാപ്ഡ്രാഗൺ 720G ആണ് ഇതിലുള്ളത്. അതൊരു octa-core പ്രോസസ്സറാണ്. GPU അഡ്രൈനോ 618 ആണ്. ക്യാമറ ഒരു ട്രിപ്പിൾ സെറ്റപ്പാണ്. മെയിൻ ക്യാമറ എന്ന് പറയുന്നത് 64 മെഗാപിക്സലും സെക്കൻഡറി ക്യാമറ 8 മെഗാപിക്സലും പിന്നുള്ളൊരു ഡെപ്ത് സെൻസിങ്ങിനുള്ള 2 മെഗാപിക്സൽ ക്യാമറയുമാണ് ഇതിൽ വരുന്നത്. വീഡിയോഗ്രാഫി നോക്കിക്കഴിഞ്ഞാൽ 4K നിങ്ങൾക്ക് 30 FPS ഷൂട്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ 1080p 30 FPS 60 FPS ഷൂട്ട് ചെയ്യാം. പിന്നെ ഗൈറോസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടിയുള്ള ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷനും ഈ വീഡിയോസിന് അവൈലബിൾ ആണ്. പിന്നെ ഫ്രണ്ട് ഫേസിങ് ക്യാമറ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു സിംഗിൾ 44 മെഗാപിക്സൽ ക്യാമറയാണ് അതിലുള്ളത് വിത്ത് ഓട്ടോ ഫോക്കസ്. അതിൻ്റെ വീഡിയോഗ്രാഫി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4K 30 FPS ഷൂട്ട് ചെയ്യാം. അതേപോലെ 1080p നിങ്ങൾക്ക് 30 FPS ഷൂട്ട് ചെയ്യാം. ഫ്രണ്ട് ഫേസിങ് ക്യാമറയ്ക്കും ഗൈറോസ്കോപ്പിൻ്റെ ഇലക്ട്രോണിക് ഇമേജ് സ്റ്റെബിലൈസേഷൻ ഓപ്ഷൻ അവൈലബിൾ ആണ്. OSൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ആൻഡ്രോയിഡ് 11 ആണ് ഇതിൽ വരുന്നത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് 11 തന്നെയാണ് വരുന്നത്. ഫണ്ടച്ച് 11ൻ്റെ സഹായത്തോടു കൂടിയുള്ളൊരു ആൻഡ്രോയിഡ് 11 എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത്. നെറ്റ്വർക്ക് എന്ന് പറയുന്നത് 2G 3G 4G ആണ്. ബാറ്ററി നോക്കിക്കഴിഞ്ഞാൽ ലിഥിയം പോളിമറിൻ്റെ ഒരു 4000 mAh നോൺ റിമൂവബിൾ ആയിട്ടുള്ളൊരു ബാറ്ററിയാണ് കിട്ടുന്നത്.
അതോടൊപ്പം ഒരു 33 വാട്ട്സിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജിങ് നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആണ്. വളരെ ഫാസ്റ്റായിട്ടുള്ളൊരു ഫിംഗർ പ്രിൻറ്റ് സെൻസർ തന്നെയാണ് വിവോ V20ക്കുള്ളത്. അതിപ്പോൾ രജിസ്റ്റർ ചെയ്യാനായാലും അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യാനായാലും വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് ആ ഫോണ് അൺലോക്കൊക്കെ ആവുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ആനിമേഷൻസും കാണാൻ വളരെ ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ പറയാനുള്ളത് ഫൺ ടച്ച് OS 11 ആണ്. നൈസ് ആൻഡ് ബ്യൂട്ടിഫുള്ളി അത് വിവോ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ കൂടെ കിട്ടുന്ന ട്രാൻസ്പാരൻറ്റ് കേസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പേഴ്സണലി ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. കാര്യം എനിക്ക് ആ ബാക്ക് സൈഡിലുള്ളൊരു വിവിഡ് കളേഴ്സ് കാണണമെങ്കിൽ ട്രാൻസ്പാരൻറ്റ് കേസ് യൂസ് ചെയ്താൽ മാത്രമേ എനിക്കത് കിട്ടുള്ളൂ. അപ്പോൾ വിവോ ഇതിൻ്റെ കൂടെ കിട്ടിയ ഒരു ട്രാൻസ്പാരൻറ്റ് കേസ് തന്നെയാണ് ഞാനിതിൽ യൂസ് ചെയ്യുന്നത്. സിം കാർഡിൻ്റെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ലെഫ്റ്റ് സൈഡ് ടോപ്പിലാണ് സിം കാർഡിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നത്. സിം കാർഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു റബ്ബർ കുഷനിങ് അതിൽ സൈഡിൽ കൊടുത്തിട്ടുള്ളതായിട്ട് കാണാം. അത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. നമ്മളെ ഫോണ് തറയിലോ അല്ലെങ്കിൽ വെള്ളത്തിലേക്കോ അല്ലെങ്കിൽ സ്പ്ലാഷ് ആവുകയോ മഴയത്ത് പോകുമ്പോഴൊക്കെ നമുക്ക് വളരെയധികം ഉപയോഗപ്പെടുന്ന ഒരു രീതിയാണ്. അതേപോലെ നമുക്കൊരു ട്രിപ്പിൾ സ്ലോട്ട് തന്നെയാണ് ഇതിൽ കിട്ടുന്നത്. ഒരു മെമ്മറി കാർഡും അതേപോലെ 2 സിം ഇടാനുള്ളൊരു ഓപ്ഷനും ഇതിൽ അവൈലബിളായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ക്യാമറയുടേതാണ്. ക്യാമറ വളരെ വിവിഡായിട്ടുള്ളൊരു ക്യാമറയാണ്. ഞാൻ കുറച്ച് ഫോൺസ് ഇപ്പോൾ ഈ ഇടയ്ക്ക് യൂസ് ചെയ്തതിൽ ഈ പ്രൈസ് റേഞ്ചിൽ ഒരു വൺ ഓഫ് ദ ബെസ്റ്റ് ക്യാമറ തന്നെയാണ് വിവോ V20യുടേത്. കാര്യം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും എത്ര റിച്ചാണ് കളേഴ്സെന്ന്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ റിച്ച് കളർനെസ് വിവോ V20യിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വളരെ ഡീറ്റെയിൽസ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാനതിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഈവൻ 75% സൂമിലാണെങ്കിലും നമുക്ക് ആ ഡീറ്റെയിൽസ് എല്ലാം പക്കയായിട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ കളറിൻ്റെ ഒരു സൈൻസും വളരെ വ്യത്യസ്തമായിട്ടാണ് വിവോ ഇതിൽ ചെയ്തേക്കുന്നത്. കളർ കോമ്പിനേഷൻസും എല്ലാം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ക്യാമറയാണിത്. അതേപോലെ തന്നെ സെൽഫി ക്യാമറയിലും ആ വിവിഡ്നെസ്സും ആ ഷാർപ്നെസ്സും അത് വിവോ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ചെറുതായിട്ടുള്ളൊരു വിവിഡ്നെസ് അല്ല, ഓൾമോസ്റ്റ് നല്ല ഷാർപ്പറാണെന്ന് ചോദിച്ചാൽ അല്ല, പക്ഷേ എന്നിരുന്നാലും അത്യാവശ്യം ഷാർപ്പറായിട്ടുള്ള ഇമേജസ് തന്നെയാണ് ഇതിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ആ ഒരു കളർ സയൻസും എനിക്കിഷ്ടപ്പെട്ടു. കാര്യം ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു കളർ സയൻസാണ് അതിൽ വരുന്നത്. പിന്നെ പറയാനുള്ളത് വീഡിയോഗ്രഫിയാണ്. വീഡിയോഗ്രഫി നമുക്ക് 4Kയിൽ നമുക്ക് 30 FPS ഷൂട്ട് ചെയ്യാവുന്നതാണ്. 4K ഇതിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് കിട്ടുന്നത്. എന്നിരുന്നാലും കുറച്ച് കളർ ഡിമ്മായിട്ടാണ് വീഡിയോ വരുന്നത്. വീഡിയോഗ്രഫിക്കും മോശമായിട്ടുള്ളൊരു ഫോണെന്നല്ല വിവോ V20. പക്ഷേ ആക്ച്വലി നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ശകലം വൈറ്റ്സ് ഡിമ്മർ സൈഡിലാണ്. ഇതൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് സോഫ്റ്റ്വെയർ വഴി നിങ്ങൾക്ക് പിന്നീട് ഫർദർ ചേഞ്ചസ് വരുത്താവുന്നതാണ്. അടുത്ത് നമുക്ക് V20യുടെ GPU പെർഫോമൻസ് നോക്കാം. അതിന് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് AnTuTu ബെഞ്ച് മാർക്കാണ്. അപ്പോൾ AnTuTu ബെഞ്ച് മാർക്ക് വഴി നമുക്ക് ഗെയിംസിലൊക്കെ എത്രത്തോളം ഗ്രാഫിക്സ് റെൻഡർ ആവുന്നുണ്ടെന്ന് നമുക്ക് ഇതുവഴി അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് അത് കാണാം.
ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10 മിനിറ്റ്സ് V20യിൽ ഞാൻ ഗെയിം പെർഫോമൻസ് നടത്തിയാണ്. അപ്പോൾ കൺസിഡറബിളി ഇപ്പോൾ ഈ ഡിവൈസ് ഒട്ടും തന്നെ ഹോട്ടർ ആയിട്ടില്ല. ചെറിയൊരു ഡിഫറൻസ് വന്നെന്നുള്ളതല്ലാതെ വലിയ ഹോട്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഓൾമോസ്റ്റ് ഞാനിപ്പോൾ 10 മിനിറ്റ്സ് കൊണ്ട് കംപ്ലീറ്റ്ലി ഗ്രാഫിക്സ് റെൻഡർ ചെയ്യുമായിരുന്നു. ഗ്രാഫിക്സ് എക്സെപ്ഷണലി ഗുഡ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഒരു എബോവ് ആവറേജ് പെർഫോമൻസാണ് 3D ഗെയിമിങ്ങിൽ. നിങ്ങൾക്ക് പബ്ജി അതുപോലെ കോൾ ഓഫ് ഡ്യൂട്ടി ഒക്കെ കളിക്കാൻ ഈ ഒരു ഗ്രാഫിക്സ് ധാരാളമായിരിക്കും. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇനി ഫ്യൂച്ചർ പ്രൂഫാക്കി നിങ്ങൾക്ക് ഗ്രാഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ V20 പ്രോയിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓൾറൗണ്ടറായിട്ടൊരു സ്മാർട്ട് ഫോൺ തന്നെയാണ് വിവോ V20 എന്ന് പറയുന്നത്. എന്നിരുന്നാലും നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ലുക്കിനും അതേപോലെ ക്യാമറയ്ക്കും അതേപോലെ ഡിസ്പ്ലേക്കും ഒക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും എടുക്കേണ്ട ഒരു ഫോൺ തന്നെയാണ്. ഗെയിംസിലും അതേപോലെ ഈ ഫോണിൻ്റെ പുറത്ത് നമ്മൾ ടച്ച് ചെയ്യുന്ന പാർട്സൊക്കെ അതേപോലെ നിൽക്കുന്നു എന്നുള്ളൊരു കോൺസാണ് എനിക്ക് തോന്നിയത്. അല്ലാത്ത പക്ഷം ആ ഡിവൈസ് ഒരു സൂപ്പർബ് ഡിസൈനാണ്, അതേപോലെ ഒരു സൂപ്പർബ് ക്യാമറയാണ് ഇതിലുള്ളത്, അതേപോലെ ഒരു കിടുക്കാച്ചി ഡിസ്പ്ലേയും ഇതിൽ ഉണ്ട്. നമുക്ക് ആൻറ്റുറ്റു ബെഞ്ച് മാർക്കിൽ 2,84,954 സ്കോറും ഈ ഡിവൈസിൽ കിട്ടുന്നുണ്ട്. 2% മാത്രമാണ് ടെമ്പറേച്ചർ ഇൻക്രീസ് ആയത്. അതല്ലാതെ നമുക്ക് ഒരുപാട് ടെമ്പറേച്ചർ ഇഷ്യൂസും ഈ ഫോണിന് കാണാനില്ല. അപ്പോൾ ഓവറോൾ ഒരു ബെസ്റ്റ് ഡിസൈനും ഓവറോൾ ഒരു ബെസ്റ്റ് ക്വാളിറ്റി ഉള്ളൊരു സ്മാർട്ട് ഫോൺ തന്നെയാണ് വിവോ V20. നിങ്ങൾ ഗെയിമിങ്ങും കുറച്ചുകൂടെ അതേപോലെ 5G ഒക്കെ ഉദ്ദേശിച്ചാണ് എടുക്കുന്നതെങ്കിൽ വിവോയുടെ നെക്സ്റ്റ് മോഡലായ വിവോ V20 പ്രോയിലേക്ക് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതേപോലെ ഇന്ന് ഈ വീഡിയോ നമുക്ക് സ്പോൺസർ ചെയ്തത് ട്രിവാൻഡ്രത്തുള്ള മൊബൈൽ പോയിൻ്റാണ്. നിങ്ങൾക്ക് വിവോ V20 അല്ലെങ്കിൽ വിവോ V20 പ്രോ അല്ലെങ്കിൽ ഏത് ഡിവൈസ് തന്നെ ആയിക്കോട്ടെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ പോയിൻറ്റിൽ പോയി വാങ്ങാവുന്നതാണ്. അതേപോലെ തന്നെ മൊബൈൽ പോയിൻ്റ് വാങ്ങിയിട്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് വന്നത് അല്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ 1000 രൂപയ്ക്കകത്ത് വിലയുള്ളൊരു ഹെഡ്സെറ്റ് നിങ്ങൾക്ക് മൊബൈൽ പോയിൻ്റിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് തന്നെ മൊബൈൽ പോയിൻ്റിൽ പോയി നിങ്ങൾക്ക് ഫോൺ ഇഷ്ടപ്പെട്ടെങ്കിൽ അവിടുന്ന് എടുക്കുക. സോ ഇതാണ് എൻ്റെ V20യുടെ റിവ്യൂ ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സോ ടിൽ ദെൻ സീ യു ഗൈസ്.